അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞൊരു റീലിട്ടിരുന്നു നടക്കുമ്പോൾ ഓർക്കില്ല എന്നുള്ളൊരു പാട്ട് പാടിയിട്ട്. ആ പാട്ട് പാടിയതിനു ശേഷം കുറേ ആൾക്കാർ സജസ്റ്റ് ചെയ്ത വേറൊരു സോങ്ങാണ് മരണത്തെ നേരിൽ കാണുന്നുള്ള പാട്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പാടി നോക്കാം. മരണത്തെ നേരിൽ കാണും മണ്ണോട് നീയും ചെയ്യും മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടും ഇല്ലേ ഇല്ല രക്ഷയില്ല റബ്ബല്ലാതെ തുണയേകില്ല ഇല്ലേ ഇല്ല രക്ഷയില്ല റബ്ബല്ലാതെ തുണയേകില്ല അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന് അന്നേരം പേരും മാഞ്ഞ് വിളിക്കുമേ മയ്യത്തിന്ന്.